ஹாய், ஹலோ. ஹலோ, இரட்டாய் பாவே. ஹலோ, கேக்கலோ? காபி குடிச்சில்ல? காபி குடிச்சில்ல? காபி குடிச்சில்ல? வா, வச்சு தராத. எங்கனையான காபி அடிக்க? அதுந்தா குண்ணு மாவ காபி குடிக்காங்க. ഞാനൊരു കാര്യം പറയട്ടെ വാസന, എനിക്ക് ഇന്നലത്തോടു കൂടി ഒരു തന്ത സെറ്റായി. എന്ത് സെറ്റായി? തന്ത ഞാൻ ഒരു കാര്യം ചെയ്യിക്കട്ടെ, നീ എന്ത് ഉടായ്പ കാണിച്ചിട്ടാണ് നിന്റെയും എലിയുടെയും മറ്റേ ഡി എൻ എ ടെസ്റ്റ് പോസിറ്റീവ് ആക്കിയത്? പോസിറ്റീവ് ആയിട്ടില്ല, എലി മൂക്കി ഇങ്ങനത്തെ രക്ഷണമാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാനാണ്ട് ആവാന്ന് വിചാരിച്ചു. തന്നെ വാടക കിടക്കേണ്ട ഗതികേടൊന്നും എനിക്ക് എന്തായാലും വന്നിട്ടില്ല. എനിക്ക് അവളോടൊന്ന് സംസാരിക്കണം. ഈ ഹക്കീം എന്ന് പറയണത് മറ്റേ ഹൈ റേഞ്ച് ഹക്കീമാണോ? അതിന് അച്ഛന്റെ കാര്യം ഇപ്പൊ എന്റെ അടുത്ത് പറയേണ്ട ആവശ്യം എന്തായിരുന്നു നിനക്ക്? അച്ഛനില്ലാത്ത വേദന മറക്കാൻ വേണ്ടി എന്റെ സ്വന്തം ഹക്കീം പപ്പ നിങ്ങൾക്ക് ഇനി അമ്മായി അച്ഛനായി പ്രവർത്തിക്കുന്നതായിരിക്കും. ബി എം ഡബ്ല്യു മേടിച്ചു തന്ന ആർക്കെങ്കിലും സന്തോഷമാവോ? ദൈവത്തിനോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി എനിക്കൊരു അച്ഛനെ ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊരു അമ്മായി അച്ഛനെ കൊടുത്തെന്ന് എന്നെ വേണം നിങ്ങൾ പറയാൻ. ബേബി, ഏട്ടായി എനിക്കൊട്ടും വയ്യടി ബേബി, മേലാകെ വേദന, ഇടക്കിടക്ക് വിളിച്ചുടെ ബേബി, നീ എന്ത് സാധന ബേബി, നീയാണൻ ജോടി, നീയില്ലെങ്കിൽ പേടി, ഹേ ബേബി, ഈ തക്കുടൂനെ തനിച്ചാക്കി പോയക്കല്ലടി ബേബി, നീയില്ല ജീവിതം ഉപ്പില്ല കഞ്ഞിയാ ബേബി, നീയില്ല ജീവിതം കാറ്റത്തലയും പഞ്ഞിയാ. കോള് വെച്ചടേ. എണ്ണായിരം പേര് ഒരേ സ്ഥലത്ത് തുപ്പണ്. ബേബി നീയാണ് ജോഡി, നീയില്ലെങ്കിൽ പേടി, എന്ത് അർത്ഥവത്തായിട്ടുള്ള വരികളല്ലേ. ഹേ ബേബി, ഈ തക്കുടൂന് തനിച്ചാക്കി പോയക്കല്ലേടി ബേബി, നീ ഉണ്ട വണ്ടിയായിട്ട് പോകുന്ന കണ്ടോടാ, ഞാൻ ഇനി ബോട്ടിന്റെ പുറകെ അവളുടെ അടുത്ത് വരെ ആ വണ്ടിയുടെ പുറകെ ഓടണം. ഡേ ഡേ, അവിടെ ഗ്യാങ് മാറാൻ തോന്നുന്നു കേട്ടോ. എന്തോ ആരാ? ഹലോ നീയാ? എങ്ങോട്ട് തിരിഞ്ഞാലും ബുദ്ധിയില്ലാത്തവന്മാര്. എലി എന്ത് ചെയ്യും? പാറ ഉണ്ടോ? പാറയുടെ അപ്പുറത്ത് ഒരു ചെക്കനായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അണ്ണ കൊറേ ദിവസം കാത്തിരുന്ന് എന്റെ തെളിവ് കിട്ടി. ഇന്നലെ എലിയുടെ ടെസ്റ്റ് എടുക്കാൻ പോയ സമയത്ത് നീ അവളുടെ അടുത്ത് ഈ റിസൾട്ട് പറഞ്ഞ? അവനെ പിടിച്ച് കെട്ടിച്ച് ചന്തി നടത്ത കുറച്ച് നേരം. ഓ, സത്യം പറയാലേ, അവരെ ഓട്ടിച്ചിന് അവസരം അടിച്ചു വന്നിട്ടൊക്കെയാണ് ചോര എടുത്തത്. ചെറുചോര വെച്ചാട്ട് നമ്മൾ ചെക്ക് ചെയ്താട്ടാ. ഇങ്ങോട്ട് വന്നേ, കുറെ നാളായാലും അണ്ണാ കണ്ടിട്ട്. അണ്ണാന്ന് വിളിക്കില്ലേടാ. ഇത് സ്പീഡിന്റെ വച്ചാൽ എന്ത് പറ്റി കൊറേ നാൾക്ക് ശേഷം ഇങ്ങോട്ടൊക്കെ വരാൻ? നമ്മുടെ മറ്റേ സിറ്റി ടൗൺ ആണ്. അമ്മയോട് അന്വേഷണം പറയണേ. അത് തീർച്ചയായും പറയാം. ഇത്ര കാലം എന്റെ മോളെ നീ ചീറ്റാക്കായിരുന്നു. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. നിന്റെ മോളാ ഞാനും നീ ഒരേ പ്രായം.
എനിക്കിപ്പോ 26 വയസ്സ്, നിനക്കും 26 വയസ്സ്, അവക്ക് ഇപ്പൊ 26 വയസ്സ്. നീ അപ്പൊ ഒന്നാമത്തെ വയസ്സിൽ ഉണ്ടാക്കിയ അതിനെ പൈസ പറ്റിക്കാനുള്ള പുതിയ പണിയാണെന്ന് അറിയാം കേട്ടാ. ആ ബുദ്ധി ഇല്ലാത്തവളുടെ കൂടെ കൂടിയിട്ട് അവളുടെ പൈസ തട്ടാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഇന്നലെ 10 ലക്ഷം വന്ന് ചോദിച്ചപ്പോഴേ എനിക്കറിയാറ് ഇതായിരുന്നു സംഭവം. ഇല്ല പറയത്തില്ല പറയത്തില്ല. എന്നെ കൊണ്ട് എല്ലാം ചന്ദ്രൻ ചെയ്തിതാ ചെയ്യിപ്പിച്ചതാ. ചന്ദ്രൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ലക്ഷം എനിക്ക് തന്നിട്ട് പറഞ്ഞ് എല്ലാം ചന്ദ്രൻ പറഞ്ഞ പോലെ ചെയ്യണം. ഞാൻ അങ്ങനെ അതുപോലെ ചെയ്തതാ. എന്ത് ചെയ്യണം വാസു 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 കഴിഞ്ഞിട്ട് എനിക്ക് അപ്പോഴേ തോന്നി ബുദ്ധി ഇല്ലാത്തവരായിരിക്കും ഏൽപ്പിച്ചത്. കാരണം എനിക്കറിയാലോ, കാരണം നമ്മൾ ഒരേ പ്രായമുള്ളവരെ എങ്ങനെയാണ് തന്നെയാക്കുന്നത്. ഇത്രയും ബുദ്ധി ഇല്ലാത്തൊരു പട്ടി ഞാൻ സിറ്റി കണ്ടിട്ടില്ല. ആദ്യമേ ഇത് ഏൽപ്പിച്ചാണെന്ന് പറഞ്ഞപ്പോഴേ രണ്ടുപേരാണ് എന്റെ മനസ്സിൽ വന്നത്. ഒന്ന് ഒന്ന് നീകൻ, ഒന്ന് ചന്ദ്രൻ. ബുദ്ധി ഇല്ലാത്തൊരുത്തരാണെന്ന് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ബുദ്ധി ഇല്ലാത്ത രണ്ടുപേര്. നട്ടലുള്ള ആണല്ലോ ഇങ്ങനെ എടുത്തു വെച്ച് പബ്ലിക്കായിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ കിന്നരിക്കാടാ. നമ്മളൊക്കെ ഗാങ് ലീഡേഴ്സ് ഗാങ് മെമ്പേഴ്സ് ഒക്കെ അല്ലേ. ഒരു പെണ്ണിനെ എടുത്തോണ്ട് വെച്ചോണ്ടിരിക്കണ കയ്യിലെടുത്തോണ്ട്, എന്നിട്ട് ബേബിന്ന് ജോക്കി സിറ്റിയിൽ എന്ന് വരുന്നു. അയ്യേ ഇതെന്തിന്, താഴത്ത് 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 ഗാങ് ലീഡറാണ്. മുതുക്കിലെല്ലാം കണ്ട് നടക്കട നടക്കട നടക്കട. അല്ല എലി പോയാ, കറന്റ് അൺഅവൈലബിളാ. എലി ഒന്ന് വന്ന എനിക്ക് സീരിയസ് ആയിട്ട് കാര്യം സംസാരിക്കണ്ട്. കക്ഷത്ത് എന്തര് മൂലക്കുരുവാ എന്റെ പാസ്റ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞതല്ലേ. ഇവൻ ഇന്നലെ എന്നെ വന്ന് സ്റ്റെപ്പ് മോം എന്ന് വിളിച്ചപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ പണി കഴിയാതെ എനിക്ക് കിട്ടിയൊരു മോന, അതൊക്കെ ഞാൻ സംഭവിച്ചു. ഞാൻ ഇരു കൈയും നീട്ടി അംഗീകരിക്കാൻ തയ്യാറാണ് അവന്റെ അമ്മയെന്നുള്ള പിള്ളേല്. എനിക്കൊരു കാര്യം പറയട്ടെ, അമ്മുക്കുട്ടിയായിട്ടുള്ള റിലേഷൻഷിപ്പിന് ശേഷം കോണ്ടം ഇൻവെന്റ് ചെയ്തു, അതിനുശേഷം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നീയാണ് സത്യം. അന്ന് ഈ പറയണ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ ഒരു സത്യം പറയട്ടെ, ശരിക്കും പറഞ്ഞ ഞാനിപ്പോ എലിയുടെ അടുത്തോട് വന്ന എന്തിനാണെന്നറിയോ, നമ്മുടെ നമ്മുടെ കല്യാണത്തെ പറ്റി ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിട്ടാ. ഇത് ഐശ്വര്യമാലയാണ്. ഇത് ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള മുനിസ്വാമികൾ കാട്ടിലിരുന്ന് പൂജിച്ച് പ്രാർത്ഥിച്ചുണ്ടാക്കിയ ഒരു പ്രൊട്ടക്ഷൻ മാലയാണിത്. അല്ലല്ലല്ലല്ല, ഇത് എന്ന് എന്റെ കൈ വന്ന അന്നു തൊട്ട് എനിക്ക് അടി ഇത് ഇത് എന്റെ കയ്യിൽ വന്ന എന്റെ അന്നു തൊട്ട് എന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എക്സാക്ട്ലി അത് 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 കുഴപ്പമില്ല, അത് നമ്മുടെ പറമ്പിലെ കോഴിയാണ്. എവിടെ വരെ പോവാനാ കേക്കാ? എന്തിന് എന്തിന്?
നമ്മുടെ രണ്ടുപേരെങ്കിലും കണ്ണുണ്ട്, നമ്മുടെ രണ്ടുപേരെങ്കിലും കണ്ണുണ്ട്. നമ്മുടെ രണ്ടുപേരെങ്കിലും കണ്ണുണ്ട്, നമ്മുടെ രണ്ടുപേരെങ്കിലും കണ്ണുണ്ട്. കൈവക്കണ കൈവക്കണ ഇവൻ ഇതിന്റെ ഇടക്ക് ഓ ഇപ്പൊ ഇവിടെ ചെല്ല മോളെ വിടറാ, മോളെ വിടറാ. കേട്ടോ?